സർവസ്വതന്ത്രനായിട്ടുള്ളവനാണ് ശ്രീമദ് ഭാഗവതം. സർവാശ്രയ, എല്ലാവരുടെയും ആശ്രയമാണ്. പ്രതി ശ്ലോകെ പ്രതി അക്ഷരെ നാനാ അർത്ഥക്കായ, ഓരോ ശ്ലോകവും ഓരോ അക്ഷരവും ഓരോ അർത്ഥങ്ങൾ നമുക്ക് തരുന്നു. അതാണ് ശ്രീമദ് ഭാഗവതം. ഇനി ശ്രീമദ് ഭാഗവതം ഇവിടെ ശ്രീമദ് ഭാഗവതത്തിൽ തന്നെ ഒരു ശ്ലോകത്തിൽ പറയുന്നുണ്ട്, കൃഷ്ണൻ, നമ്മുടെ ഭഗവാൻ, ദ്വാപരയുഗം കഴിഞ്ഞ് ഭഗവാൻ തന്റെ ധാമത്തിലേക്ക് തിരിച്ചുപോയി. അപ്പൊ തന്റെ ധാമത്തിൽ തിരിച്ചു പോയപ്പോൾ ധർമ്മം എവിടെയാണ്? നമുക്കറിയാം, ഇന്ന് അധർമ്മമാണ് തഴച്ചു വളർന്നുകൊണ്ടിരിക്കുന്ന ഈ കലിയുഗത്തിൽ. ഏത് വീട്ടിലും ഒരുപാട് അധർമ്മം വരുന്നുണ്ട്. അപ്പൊ വ്യാസദേവൻ അത് കാണാം. ഈ കലിയുഗത്തിലുള്ള ധർമ്മങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അദ്ദേഹം ഒരുപാട് വേദങ്ങൾ എഴുതി, പുരാണങ്ങൾ എഴുതി, ഉപനിഷത്തുകൾ എഴുതി, എല്ലാം എഴുതിയിട്ടും അദ്ദേഹത്തിന് സംതൃപ്തി കിട്ടിയില്ല. അപ്പോൾ അദ്ദേഹത്തിന്റെ ഗുരുവായിട്ടുള്ള നാരദ മഹർഷി ചെന്ന് വ്യാസദേവൻ എന്ത് പറയും? നീ ഭഗവാനെ കുറിച്ച് വർണ്ണിച്ചിട്ടില്ല, ഭഗവാന്റെ ലീലകളും ഭഗവത് ഭക്തന്മാരെ കുറിച്ച് പറഞ്ഞിട്ടില്ല. ബാക്കി ഒരുപാട് ധർമാർത്ഥ കാമ മോക്ഷങ്ങളെ കുറിച്ചൊക്കെ ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. അതൊന്നും ഈ സംസാര സാഗരത്തിൽ നിന്ന് ആരെയും രക്ഷിക്കാൻ സഹായിക്കില്ല. അതുകൊണ്ട് നീ ഭഗവാനെ വർണ്ണിക്കൂ. അതുകൊണ്ടാണ് നിനക്ക് സംതൃപ്തി കിട്ടാത്തത്. അപ്പോൾ ശ്രീമദ് ഭാഗവതം വ്യാസദേവൻ രചിച്ചു. അപ്പൊ ആ ശ്രീമദ് ഭാഗവതത്തിലാണ് എന്തിരിക്കുന്നത്? കൃഷ്ണേ സ്വധാമ ഉപഗതേ ധർമ്മജ്ഞാനാദിഭി സഹ കലോ നഷ്ടദൃശാമേശ പുരാണാർഗോധുനോദിത. ഈ കലിയുഗത്തില് കൃഷ്ണൻ സ്വധാമത്തിൽ പോയി കഴിഞ്ഞപ്പോൾ ധർമ്മവും ജ്ഞാനവും എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ധർമ്മവും പുരാണമായിട്ടുള്ള ശ്രീമദ് ഭാഗവതത്തില്. ഈ വേദമാകുന്ന മരത്തിലെ പഴുത്ത മാമ്പഴമാണല്ലേ, ഈ പഴുത്ത ഫലമാണ് നമ്മളുടെ ശ്രീമദ് ഭാഗവതത്തിലാണ് ധർമ്മമുള്ളത്. അപ്പൊ ഭാഗവതം ഉള്ള വീട്ടിലേ ധർമ്മമുള്ളൂ. ഭാഗവതം വീട്ടിലില്ലാത്തവർക്ക് അവിടെ അധർമ്മം തഴച്ചു വളരും. ധർമ്മം വേണമെങ്കിൽ അവിടെ ഭഗവാനെ നമ്മൾ ക്ഷണിക്കണം വീട്ടിലേക്ക്. ശ്രീമദ് ഭാഗവതത്തെ വീട്ടിലേക്ക് ക്ഷണിച്ചാലേ അധർമ്മത്തെ നമുക്ക് ഇല്ലാതാക്കാൻ സാധിക്കൂ. ഇനി ശ്രീമദ് ഭാഗവതത്തിൽ തന്നെ ഒന്നാമത്തെ സ്കന്ധം 1-ാം അധ്യായം 2-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, ധർമ്മ പ്രോജിത കൈതവോത്ര പരമോ നിർമത്സരാണാം സദാം വേദ്യം വാസ്തവമത്ര വസ്തു ശിവദം. ശിവദം ഒരുപാട് മംഗളകരമായിട്ടുള്ളതാണ് ശ്രീമദ് ഭാഗവതം. താപത്രയോന്മൂലനം, താപത്രയങ്ങൾ, ത്രിവിധ ക്ലേശങ്ങളെ ഉന്മൂലനം ചെയ്യുന്നതാണ് ശ്രീമദ് ഭാഗവതം. ത്രിവിധ ക്ലേശങ്ങൾ എന്ന് പറഞ്ഞാൽ എന്തൊക്കെയാണ്? ഭൗതിക, ആദിദൈവിക, ആദിദൈവിക ത്രിവിധ ക്ലേശങ്ങളെ ഉന്മൂലനം ചെയ്യുന്നു ശ്രീമദ് ഭാഗവതം. ശ്രീമദ് ഭാഗവതേ മഹാമുനികൃതേ കിംവാ പരേ റീശത. ഈ ശ്രീമദ് ഭാഗവതം ഉണ്ടെങ്കിൽ പിന്നെ മറ്റൊന്നിന്റെ ആവശ്യകത എന്താണ്? അതാണ് ശ്രീമദ് ഭാഗവതം. നമ്മുടെ ക്ലേശങ്ങൾ ഇല്ലാതാകും. ഭാഗവതം വീട്ടിലുണ്ടെങ്കിൽ നമ്മളുടെ ക്ലേശങ്ങൾ ഇല്ലാതാകുന്നു, നമുക്ക് എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാകുന്നുണ്ട്. കൂടാതെ നമ്മുടെ സനാതന ഗോസ്വാമി കൃഷ്ണലീല സ്തവയിൽ പറയുന്നു, അതേകബന്ധോ മത്സംഗിൻ മദ്ഗുരു മദ്മഹാദന മന്നിഷ്ടാരക മദ്ഭാഗ്യ മദാനന്ദോ നമോസ്തുതേ. ഓ ശ്രീമദ് ഭാഗവതം, നീയാണ് എൻ്റെ ഒരേ ഒരു സുഹൃത്ത്, ഒരേ ഒരു സംഘം ചേരുന്ന വ്യക്തി, എൻ്റെ ഗുരു, എന്റെ മുക്തിദാതാവ്, എൻ്റെ എല്ലാ ഐശ്വര്യവും എൻ്റെ ആനന്ദവും എല്ലാം നീയാണ്. ആ ഭാഗത്തെ ഞാൻ നമസ്കരിക്കുന്നു. നമ്മളുടെ ഏറ്റവും വലിയ സുഹൃത്താണ് ഭാഗവതം, നമ്മളുടെ ധനം. ഓക്കെ, ഇനി നമുക്ക് ഒരുപാട് പുരാണങ്ങളില്, പത്മപുരാണങ്ങളില്, സ്കന്ദപുരാണം, ഒരുപാട് പുരാണങ്ങളില് ശ്രീമദ് ഭാഗവതത്തിന്റെ മഹത്വം പറയുന്നുണ്ട്. കലഹത്തിന്റെയും കാപട്യത്തിന്റെയും ഈ കലികാലത്ത് ശ്രീമദ് ഭാഗവതം വീട്ടിലില്ലെങ്കിൽ ഒരാൾ എങ്ങനെ കൃഷ്ണഭക്തൻ എന്ന് വിളിക്കാൻ കഴിയും? സ്വഭജനേക്കാൾ, നായ്ക്കളെ തിന്നുന്നവനായിട്ടുള്ളവനേക്കാൾ താഴ്ന്നവനാണ്. ആയിരക്കണക്കിന് മറ്റ് ഗ്രന്ഥങ്ങൾ ഉണ്ടായിരിക്കുന്നതിന്റെ പ്രയോജനം എന്താണ്? ശ്രീമദ് ഭാഗവതത്തിലെ ഒരു ശ്ലോകമോ അതിന്റെ പകുതി ശ്ലോകമോ ഉണ്ടായിരിക്കുന്നത് മറ്റു ഗ്രന്ഥങ്ങൾ ഉള്ളതിനേക്കാൾ ശ്രേഷ്ഠമാണ്. എന്റെ കഥകൾ എപ്പോഴും പാരായണം ചെയ്യുകയും എന്റെ കഥകൾ കേൾക്കുന്നതിൽ മുഴുകുകയും എന്റെ കഥകളെ ഹൃദയത്തിൽ നിന്ന് സ്നേഹിക്കുകയും ചെയ്യുന്ന ഒരാളെ ഞാൻ ഒരിക്കലും വിട്ടുപോവുകയില്ല. എന്റെ പ്രിയപ്പെട്ട പുത്ര, ശ്രീമദ് ഭാഗവതം ദിവസവും വായിക്കുന്നതും അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നവനും 18 പുരാണങ്ങളും വായിക്കുന്നതിന് തുല്യമായ പുണ്യം നൽകുന്നു. ശ്രീമദ് ഭാഗവതം ദിവസവും പാരായണം ചെയ്യുകയും ചർച്ച ചെയ്യുകയും ചെയ്യുന്ന ഒരു സ്ഥലത്ത്
മഹാരാജാവും മറ്റെല്ലാ പ്രിയപ്പെട്ട കൃഷ്ണഭക്തരും നേരിട്ട് സന്നിഹിതരാണ്. ശ്രീമദ് ഭാഗവതം വായിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്ന ഒരാൾ ഒരിക്കലും കലഹത്തിന്റെയും കാപട്യത്തിന്റെയും വർത്തമാന കാലഘട്ടത്തിന്റെ സ്വാധീനത്തിൽ വരികയില്ല. പരമമായ ശ്രീമദ് ഭാഗവതം കേൾക്കുകയോ പാരായണം ചെയ്യുകയോ ചെയ്യാത്തവനും അതിൽ സന്തോഷം കണ്ടെത്താത്തവനും എപ്പോഴും മരണത്തിന്റെ നാഥനായ യമരാജന്റെ നിയന്ത്രണത്തിലാണ്. ശ്രീമദ് ഭാഗവതം ഉണ്ടെങ്കിൽ യമരാജൻ അവിടെ വരില്ല. നമ്മൾ എത്ര പാപം ചെയ്താലും ഭാഗവതം ഉള്ള വീട്ടിൽ യമരാജന് കടക്കാൻ സാധിക്കില്ല. പരമപുരുഷനായ ശ്രീകൃഷ്ണനെ കുറിച്ചുള്ള ഭക്തിപരമായ അറിവ് നൽകുന്ന വേദഗ്രന്ഥങ്ങൾ വീട്ടിൽ സൂക്ഷിക്കുകയും അവയെ ദിവസവും ആരാധിക്കുകയും ചെയ്യുന്ന വ്യക്തി എല്ലാ പാപങ്ങളിൽ നിന്നും മുക്തനാവുകയും എല്ലാ ദേവന്മാരുടെയും കാരുണ്യവും അനുഗ്രഹവും നേടുകയും ചെയ്യുന്നു. കലഹത്തിന്റെയും കാപട്യത്തിന്റെയും യുഗമായ കലിയുഗത്തിൽ ശ്രീമദ് ഭാഗവതം വീട്ടിൽ ഇല്ലാത്തവർക്ക് മരണത്തിന്റെ നാഥനായ യമന്റെ കുരുക്കിൽ നിന്ന് തീർച്ചയായും മോചനം ലഭിക്കില്ല. നമുക്കറിയാം, ഇന്ന് കേരളത്തിൽ എന്ന് പറയുമ്പോൾ ഒരുപാട് മൃഗഹത്യകൾ ചെയ്യുന്നവരാണ് അല്ലെ. പശുക്കളെയും മാടിനെയൊക്കെ കൊന്നു തിന്നുകയാണ് എല്ലാവരും. അപ്പൊ അതൊക്കെ പാപമാണ് അവർക്ക്. പക്ഷേ അത് പാപമാണെന്ന് പറഞ്ഞാൽ അവരത് അക്സെപ്റ്റ് ചെയ്യില്ല. തീർച്ചയായിട്ടും അങ്ങനെ ചെയ്യുന്നവർക്ക് അടുത്ത ജന്മം അതിന്റെ പാപഫലം അനുഭവിക്കാൻ വേണ്ടി ജനിക്കേണ്ടി വരും. അപ്പൊ അവർക്ക് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം, അവരെ കൊണ്ട് ഭാഗവതം വാങ്ങിപ്പിച്ചാൽ ആ ഭാഗവതം വീട്ടിൽ ഉണ്ടെങ്കിൽ അടുത്ത ജന്മം നമ്മൾ ഭാഗവതം ഉള്ള വീട്ടിൽ ജനിക്കും. ആ ഭാഗവതം ഉള്ള വീട്ടിൽ ജനിക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് ആ ഭാഗവതം വായിക്കാൻ ഒരു അവസരം നമുക്ക് കിട്ടും. അത് ഏത് ജന്മത്തിനെ ഭാഗവതം വായിക്കാൻ അവസരം കിട്ടൂ? ഭാഗവതം വായിക്കണമെങ്കിൽ ഏത് ജന്മം കിട്ടണം? മനുഷ്യജന്മം. മനുഷ്യജന്മം. അവരെ മനുഷ്യജന്മം കിട്ടാൻ വേണ്ടി നമുക്ക് സഹായിക്കാനും ശ്രീമദ് ഭാഗവതം അവര് വായിച്ചില്ല, വാങ്ങിച്ചു വെച്ചാൽ തന്നെ, അവരത് വാങ്ങിച്ചാൽ തന്നെ അതിന്റെ പ്രയോജനം അവർക്ക് ലഭിക്കും. ശ്രീമദ് ഭാഗവതം വായനക്കാരൻ ആരോഗ്യവും ദീർഘായുസ്സും നൽകുന്നു. ശ്രീമദ് ഭാഗവതം പാരായണം ചെയ്യുന്നത് ഒരു വ്യക്തിയെ അവന്റെ എല്ലാ പാപങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്നു. ശ്രീമദ് ഭാഗവതത്തിലെ പകുതി ശ്ലോകമോ കാൽഭാഗമോ പാരായണം ചെയ്ത് കേൾക്കുന്നത് ആയിരക്കണക്കിന് പശുക്കളെ ദാനം ചെയ്യുന്നതിന് തുല്യമാണ്. ഒരു പുത്ര, ഒരാൾ ശ്രീമദ് ഭാഗവതം വീട്ടിൽ സൂക്ഷിക്കുന്നതുവരെ അവന്റെ പൂർവികർ പാൽ, നെയ്, തേൻ, മധുരമുള്ള വെള്ളം എന്നിവ കുടിക്കും. അപ്പൊ നമ്മൾ ഭാഗവതം വെക്കുന്നത് നമുക്ക് മാത്രം അല്ല പ്രയോജനം, നമ്മളുടെ പൂർവികർക്ക് പോലും ആ പ്രയോജനം ലഭിക്കുകയാണ്. നമ്മൾ പൂർവികർ എന്തെങ്കിലും പാപം ചെയ്ത് അവർക്ക് അടുത്ത ശരീരം ലഭിക്കാതെ ഇരിക്കുകയാണെങ്കിൽ ആ കുടുംബത്തിലുള്ളവർ ഭാഗവതം വാങ്ങിച്ചു അവരുടെ ഉണ്ടെങ്കിൽ അത് അവർക്ക് പ്രയോജനപ്പെടുകയാണ്. എന്റെ ഏറ്റവും പ്രിയപ്പെട്ട പുത്ര, ഹേ ബ്രഹ്മ, ഒരു മനുഷ്യൻ തന്റെ എല്ലാ സ്വത്തുക്കളും ത്യജിച്ചാലും ശ്രീമദ് ഭാഗവതം വീട്ടിൽ സൂക്ഷിക്കണം. നമുക്കതാണല്ലേ സാധിക്കാത്തത്. നമ്മൾക്ക് എല്ലാത്തിലും സ്വത്ത്, പണമൊക്കെ നമുക്ക് പിടിച്ചു വെക്കുകയാണ്. ഭാഗവതം പണം പലരും ഫ്രീ ആയിട്ട് കിട്ടിയായിരുന്നേ കൊള്ളായിരുന്നു. ഈ പൈസ കൊടുത്തൊക്കെ വാങ്ങിക്കാന്ന് പറഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ. നമ്മൾ എത്രയോ പൈസ നമ്മളെ ഭൗതിക കാര്യങ്ങൾക്ക് വേണ്ടി പ്രയോജനപ്പെടുത്തുന്നു. TV ഇല്ലാത്ത വീടുണ്ടോ? ഫ്രിഡ്ജ് ഇല്ലാത്ത വീടുണ്ടോ? ഫോൺ ഇല്ലാത്ത വീടുണ്ടോ? നമ്മുടെ ഒരു ഫോൺ ഒന്ന് കേടായി നോക്കിക്കോളൂ. എത്ര രൂപ കൊടുത്ത് നമ്മൾ അതിന്റെ ഡിസ്പ്ലേ പോയാൽ ആ ഡിസ്പ്ലേ മാറ്റും. ഡിസ്പ്ലേ ഒക്കെ മാറ്റണമെങ്കിൽ എത്ര രൂപ, മിനിമം ഒരു 20,000 രൂപയൊക്കെ കൊടുക്കേണ്ടി വരും. അത് കൊടുക്കാൻ നമുക്ക് മടിയില്ല. പക്ഷെ ഭാഗവതം വരുമ്പോ അതിന് ഭയങ്കര വിലയല്ലേ. ഇതൊക്കെ എങ്ങനെ വാങ്ങിക്കും? നമ്മുടെ ചിന്ത അങ്ങനെയാണ് പോകുന്നത്. കാരണം അത്രയും മായ നമ്മളെ പിടിക്കപ്പെട്ടിരിക്കുകയാണ്. എന്റെ പ്രിയ പുത്ര, എല്ലാ ദിവസവും പ്രത്യേകിച്ച് ഏകാദശി ദിവസങ്ങളിൽ, ഇന്ന് ഏകാദശിയാണല്ലേ, ശ്രീമദ് ഭാഗവതം കേൾക്കാത്തവൻ ഏറ്റവും പാപിയാണെന്ന് കണക്കാക്കപ്പെടുന്നു. എല്ലാ പുണ്യസ്ഥലങ്ങളിലേക്കും തീർത്ഥാടനം നടത്തുകയോ എല്ലാ പുണ്യനദികളും സ്നാനം ചെയ്യുന്നതോ ശ്രീമദ് ഭാഗവതം കൈവശം വെക്കുന്നത് പോലെ മംഗളകരമില്ല. നമ്മളെല്ലാം ധാമുകളിൽ പോകും. ധാമുകളിൽ പോയാൽ തന്നെ അവിടുത്തെ ചില പാലിക്കില്ല എന്നുണ്ടെങ്കിൽ അവിടെ അപരാധം വരും. അപരാധം വരും. പിന്നെ നമ്മള് നാമം ജപിക്കുമ്പോൾ 10 നാമാപരാധം വരും. നമ്മൾ ഭഗവാന്റെ വിഗ്രഹ സേവ ചെയ്യുമ്പോൾ 64 അപരാധങ്ങൾ ഭക്തിരസാമൃത സിന്ധുവിൽ പറയുന്നുണ്ട്. എല്ലാ അപരാധവും ഉണ്ട്. പക്ഷെ ശ്രീമദ് ഭാഗവതം ഒരു അപരാധവും ഇല്ലാതെ അത്രയും കാരുണ്യമായിട്ട് ഭഗവാൻ പുസ്തകമായിട്ട് അവതരിച്ചിരിക്കുകയാണ്. നമ്മൾ ഭാഗവതത്തിനെ എങ്ങനെയാണ് സേവ ചെയ്യേണ്ടത്? നമ്മൾ പൂജിക്കുകയോ ഒന്നും ചെയ്യണ്ട. എങ്ങനെയാ നമ്മൾ ഭാഗവതത്തെ സേവ ചെയ്യുക? എന്നും വായിക്കണം. വായിക്കുക. ഒരു പേജ് വായിച്ച കാരുണ്യമാണ്. അതിലെ ഓരോ വാക്ക്, ഓരോ അക്ഷരം പോലും പുണ്യമാണ് നമ്മൾ വായിക്കുമ്പോൾ. കലഹത്തിന്റെയും കപടതയുടെയും ഈ യുഗത്തിൽ ശ്രീമദ് ഭാഗവതം നിലനിൽക്കുന്ന സ്ഥലത്ത് മറ്റെല്ലാ ദേവന്മാരോടൊപ്പം ഞാൻ എപ്പോഴും സന്നിഹിതമാണ്. ഭാഗവതം ഉള്ള വീട്ടില് അവിടെ ദേവന്മാരോടൊപ്പം ഭഗവാനുമുണ്ട്. ഇനി ഇത് സ്കന്ദപുരാണത്തിൽ പറയുന്നതാണ്. ആരാണ് ശരിക്കുമുള്ള ഭാരതീയൻ?
ഭാരതേ മാനവ ജന്മ പ്രാപ്യ ഭാഗവതം നായ സൂതം പാപ പരിത്താനേ ആത്മഗതാതുതൈ കൃത. ആരാണോ മനുഷ്യജന്മി ഭാരതവർഷത്തിൽ മനുഷ്യജന്മം എടുത്തിട്ടും ശ്രീമദ് ഭാഗവതം വാങ്ങിക്കാത്തവൻ, ഭാഗവതം ഇല്ലാത്തവൻ, അവൻ സ്വയം ആത്മഹത്യ ചെയ്യുകയാണ്. അതാണ് ശ്രീമദ് ഭാഗവതം ഉള്ളവനാണ് ഭാരതീയനാവുക. ഈ പടത്തിൽ എന്താണ് കാണിച്ചിരിക്കുന്നത്? ഇതെല്ലാം നമ്മളെ ഭാഗവതത്തിലുള്ള പിക്ചേഴ്സ് ആണ്. നാരദ മഹർഷി പ്രഹ്ലാദന്റെ അമ്മയ്ക്ക് പറഞ്ഞു കൊടുക്കുന്നു. ഹരിബോൾ. പേര് പറയാമോ? പ്രഹ്ലാദന്റെ അമ്മയുടെ പേര്? മറന്നു. കയാധു. കയാധു. ഹരിബോൾ. ഹിരണ്യകശിപു ആ സമയത്ത് തപസ് ചെയ്യാൻ പോയ സമയത്താണ് നമ്മുടെ നാരദ മഹർഷി കയാധുവിന് സംരക്ഷണം കൊടുക്കുന്നു. ആദ്യം ഇന്ദ്രനും ദേവന്മാരും വന്ന് കയാധുവിനെ പിടിച്ചുകൊണ്ടുപോയി ആ കുട്ടിയെ കൊല്ലാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അപ്പൊ നാരദ മഹർഷി പറയും, അരുത്, ഒരു വലിയ ഭക്തനാണ് ആ ഗർഭത്തിലുള്ളത്, അതുകൊണ്ട് ഒന്നും ചെയ്യാൻ പാടില്ല. അസുരപുത്രനല്ലേ, അസുരവിത്താണെന്ന് കരുതിയാണ് അവർ കൊല്ലാനായിട്ട് തീരുമാനിക്കുന്നത്. പക്ഷെ നാരദൻ വന്ന് സംരക്ഷണം കൊടുക്കുന്നു. അപ്പൊ നാരദൻ എന്താണ് ഇവിടെ ചെയ്യുന്നത്? ഗർഭത്തിലുള്ള കുഞ്ഞിന് ശ്രീമദ് ഭാഗവതം കയാധുവിന് പറഞ്ഞു കൊടുക്കുകയാണ്. പക്ഷെ ഇതെല്ലാം കേൾക്കുന്നത് ആരാണ്? ഗർഭത്തിലുള്ള കുഞ്ഞ്. പ്രഹ്ലാദൻ കേട്ടു. പ്രഹ്ലാദൻ വലിയ ഭക്തനായി അല്ലേ. അങ്ങനെ മറ്റുള്ളവർക്കും ഭഗവാന്റെ നാമം പറഞ്ഞു കൊടുത്ത് ബാക്കിയുള്ള തന്റെ സുഹൃത്തുക്കളെയും ഭക്തനാക്കി മാറ്റുകയാണ്. ഈ പിക്ചേഴ്സ് എല്ലാം നമ്മളെ ഭാഗവതത്തിലുള്ള പടങ്ങളാണ്, ആ ബുക്കിലുള്ള പടങ്ങളാണ്. അപ്പോ ശ്രീമദ് ഭാഗവതം വായിച്ച് നമ്മൾ ഗർഭസ്ഥരായിട്ടുള്ള സ്ത്രീകൾ നമ്മുടെ കുടുംബത്തിലുണ്ടെങ്കിൽ അവരോട് തീർച്ചയായിട്ടും ഈ സമയത്ത് ശ്രീമദ് ഭാഗവതം വായിക്കാൻ പറയണം. അപ്പോൾ നമുക്ക് ഉണ്ടാകുന്ന ആ കുട്ടി ധർമ്മിഷ്ഠരായിട്ടുള്ള കുട്ടിയായിരിക്കും. കാരണം നമുക്കറിയാം, ഓരോ ജനറേഷൻ കഴിയുമ്പോഴും കുട്ടികളുടെ ആ മാനസികാവസ്ഥ വളരെ വികൃതമായിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഒരുപാട് സോഷ്യൽ മീഡിയയും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കാര്യങ്ങൾ അവർക്ക് മുമ്പിൽ വന്ന് നിൽക്കുകയാണ്. അവരെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. ഈ കലിയുഗം ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ അത്രയും ദുരിതങ്ങൾ ഇങ്ങനെ കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. ധർമ്മം ആർക്കും ധർമ്മം പറഞ്ഞു കൊടുക്കാൻ ആരുമില്ല. പക്ഷേ ഗർഭസ്ഥരായിട്ടുള്ള സ്ത്രീകൾ ശ്രീമദ് ഭാഗവതം വായിച്ചാൽ ആ കുട്ടിക്ക് ഇതിനോട് താല്പര്യം വരും. കണ്ടോ, ഇവിടെ ഒരു കുട്ടി ശ്രീമദ് ഭാഗവതം, ഇവിടെ ഭഗവാന്റെ 10ാമത്തെ സ്കന്ധത്തിലെ ശ്രീമദ് ഭാഗവതമാണ് ആ കുട്ടി നോക്കുന്നത്. അവിടെ ബകാസുരൻ, അകാസുരൻ, ഇങ്ങനെയുള്ള അസുരന്മാരെ വധിക്കുന്ന നല്ല നല്ല പടങ്ങളുണ്ട്. ഈ പടങ്ങൾ നോക്കി കുട്ടികൾക്ക് ജസ്റ്റ് അതിലെ പടം നോക്കിയാൽ തന്നെ ഭഗവാനെ കാണാലോ. അതും പുണ്യമാണ് ചെയ്യുന്നത്. കുട്ടികളെ നാമം ജപിക്കുന്നു, ഭഗവത്ഗീത, എല്ലാത്തിലും ആ ഒരു താല്പര്യം കുട്ടികളിൽ ജനിക്കുന്നു. അപ്പം നമ്മൾ തീർച്ചയായിട്ടും ഗർഭിണികളായിട്ടുള്ള സ്ത്രീകളുണ്ടെങ്കിൽ അവർക്ക് ഇത് ഉപദേശിച്ചു കൊടുക്കുക. അപ്പൊ നമ്മുടെ ശ്രീമദ് ഭാഗവതം 12 സ്കന്ധം, 18,000 ശ്ലോകം, 355 അധ്യായങ്ങളാണുള്ളത്. മലയാളം 15,000-ഓളം പേജുകളുണ്ട്, 18 വോളിയം, 288 കളർ പിക്ചേഴ്സ് ആണ് ഉള്ളത്. ആരാണോ ശ്രീമദ് ഭാഗവതം എല്ലാ ദിവസവും കേൾക്കുന്നത്, അവൻ അവന്റെ കുടുംബത്തെ, അവന്റെ അമ്മയെ, അച്ഛനെ, ഭാര്യയെ, എല്ലാരെയും മുക്തിയിലേക്ക് കൊണ്ടുവരികയാണ്. അപ്പൊ നമ്മളെ വീട്ടിലെ ഭാഗവതം ഉണ്ടെങ്കിൽ ആ കുടുംബം മൊത്തവും രക്ഷപ്പെടുകയാണ്. ആ കുടുംബത്തില് അവരെത്ര പാപം ചെയ്താലും അതിൽ നിന്ന് ഉന്മൂലനം ചെയ്യാനായിട്ട് ആ ഭാഗവതം നമുക്ക് പ്രേരണ തരും. നമ്മളെ കൂടുതൽ പാപം ചെയ്യാൻ ശ്രീമദ് ഭാഗവതം അനുവദിക്കില്ല. കാരണം ഭഗവാനാണ്. ഈ കാണുന്നത് ഒരു വെറ്റ വിറ്റ് ജീവിക്കുന്ന ഒരു അമ്മയാണ്. ഈ അമ്മ ഭാഗവതം വാങ്ങിക്കാനായിട്ട് കാശില്ല. അവർക്ക് ഉപജീവനം ചെയ്യുന്നത് ഈ വെറ്റ വിട്ടിട്ടാണ്. എത്ര രൂപ കിട്ടും ഒരു ദിവസം? എന്നിട്ടും ആ അമ്മയ്ക്ക് എനിക്ക് ഭാഗവതം വേണം, എനിക്ക് വായിക്കണം. അങ്ങനെ അമ്മ എന്താണ് ചെയ്തത്? തനിക്ക് കിട്ടുന്ന ആ തുകയിൽ നിന്ന് കുറേശ്ശെ 1-2 വർഷം എടുത്താണ് ഫുൾ ഇൻസ്റ്റാൾമെന്റ് അടച്ചത്. പക്ഷെ അവരാൽ നമ്മൾ സ്വയം അധ്വാനിച്ചുണ്ടാക്കിയ പണത്തിന്റെ ഒരു അംശം നമ്മൾ ഭഗവാന് കൊടുക്കുകയാണ്. നമ്മൾ ഫ്രീ ആയിട്ട് കിട്ടുന്നതും നമ്മൾ പൈസ കൊടുത്ത് വാങ്ങിക്കുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. എന്താണ് അതിന്റെ വ്യത്യാസം? ഫ്രീ ആയിട്ട് കിട്ടിയ അത്ര മൈൻഡ് ചെയ്യത്തില്ല. ഫ്രീ ആയിട്ട് കിട്ടുമ്പോ അത്ര കാണില്ല, ഒന്നും നമുക്ക് ആ വിലയില്ല. പിന്നെ നമ്മൾ ഭഗവാന് വേണ്ടി നമ്മൾ അധ്വാനിച്ചുണ്ടാക്കിയ പണം കൊടുത്ത് നമ്മൾ വാങ്ങിക്കുമ്പോ ആ സുകൃതി നമുക്ക് ഉണ്ടാവും. കാരണം നമ്മളുടെ കർമ്മയോഗയാണ്, നമ്മൾ ചെയ്ത കർമ്മത്തിന്റെ ഒരു അംശം നമ്മൾ ഭഗവാന് വേണ്ടി കൊടുക്കുകയാണ്.
ആ ഭഗവാനെ നമ്മൾ വീട്ടിലേക്ക് വിളിക്കാനായിട്ട് കൊടുക്കുകയാണ്. അതിന്റെ സുകൃതി നമുക്ക് കിട്ടും. ആ സുകൃതി കൊണ്ട് നമുക്ക് വായിക്കാൻ ഒരു പ്രേരണ ഉണ്ടാവും. നമ്മൾ പണം അടയ്ക്കാതെ നമ്മൾ ഭാഗവതം വാങ്ങിച്ചാൽ എത്ര വർഷം വേണേ 100 പ്രഭുപാദര് പറയും, നമുക്ക് ഫ്രീ ആയിട്ട് എന്ത് കിട്ടിയാലും 100 വർഷം പോലും നമ്മളത് തൊടാതെ അവിടെ ഇരിക്കും. നമുക്ക് ആ ഒരു ഭാഗവതത്തിന്റെ ആ എഫക്റ്റ് നമുക്ക് കിട്ടണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ആ പണം അടച്ച് നമ്മൾ വാങ്ങിക്കണം. എന്നാലേ ഭാഗവതത്തിന്റെ നമുക്ക് വില ഉണ്ടാവും. നമ്മളുടെ മനസ്സിന് നമുക്കൊരു ഏത് വസ്തുവും നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടിയാൽ നമുക്ക് വില കാണില്ല. ആ വില വരണമെങ്കിൽ നമ്മൾ പണം കൊടുത്ത് വാങ്ങിക്കണം. അപ്പോഴേ നമുക്ക് വായിക്കാനും ഒരു പ്രേരണ ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് അപ്പൊ ഒറ്റയടിക്ക് ഇത്രയും എമൗണ്ട് തരാനുള്ള ബുദ്ധിമുട്ട് കാരണമാണ് നമ്മളിങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഗഡുക്കളായിട്ട് നമുക്ക് ഭാഗവതം വാങ്ങിക്കാൻ ഒരു അവസരം നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പൊ ആ ഒരു ബുദ്ധിമുട്ട് മാറുമല്ലോ. അപ്പൊ ഇത് നമ്മുടെ ഗ്രൂപ്പിലുള്ള പലരും ഭാഗവതം വാങ്ങിച്ചു. അവര് ഭഗവാനെ സ്വീകരിച്ചതിന്റെ പിക്ചേഴ്സ് ഞാനൊന്ന് ഇട്ടതാണ്. ഇപ്പോൾ തന്നെ 46 പേര് 46 പേര് ശ്രീമദ് ഭാഗവതം കഴിഞ്ഞ ഒരു മാസത്തില് നമ്മുടെ മലയാളം ഗ്രൂപ്പിൽ നിന്ന് ശ്രീമദ് ഭാഗവതം വാങ്ങിച്ചിട്ടുണ്ട്. കണ്ടോ? എല്ലാ വീട്ടിലും എന്തൊക്കെയുണ്ട്? ഫോണുണ്ട്, TV ഉണ്ട്, ബൈക്കുണ്ട്, സ്കൂട്ടറുണ്ട്, കാറുണ്ട്. എല്ലാരും യാത്രകൾ പോലും ബസ്സിൽ പോകും, ബസ് ടിക്കറ്റ് കൊടുക്കണം, ട്രെയിനിൽ യാത്ര ചെയ്യണം, ട്രെയിൻ ടിക്കറ്റ് കൊടുക്കണം, വാഷിംഗ് മെഷീൻ ഉണ്ട്, ലോൺ വരെ എടുക്കാനായിട്ട് നമ്മൾ റിസ്ക് എടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ വിനോദത്തിന് സിനിമ കാണാനായിട്ട്, മാളിൽ പോകാനായിട്ട്, നമുക്ക് എന്താ ബീച്ചിൽ പോകാനായിട്ട്, ഇതിനെല്ലാം നമുക്ക് സാധിക്കും. പക്ഷെ ഭഗവാൻ കൃഷ്ണനെ നമ്മളെ വീട്ടിലേക്ക് വിളിക്കാനായിട്ട് നമ്മൾ വിമുഖത കാണിക്കുന്നു. ഓരോ വീട്ടിലും നമ്മൾ ശ്രീമദ് ഭാഗവതം കൊണ്ടെത്തിക്കുകയാണെങ്കിൽ നിത്യസന്തോഷത്തിലേക്കുള്ള താക്കോലാണത്. ശ്രീമദ് ഭാഗവതം നമ്മുടെ വീട്ടിലേക്ക് ക്ഷണിക്കുക, നമ്മുടെ ജീവിതം എന്ന് സന്തോഷകരമാകും. ഇതിനൊരു ഉദാഹരണം റിയൽ ലൈഫിൽ നടന്ന ഒരു ഉദാഹരണം ഞാൻ പറയാം. എൻ്റെ ഒരു സുഹൃത്ത് ദുബായിലാണിപ്പോ. ഒരുപാട് ഫാമിലി പ്രോബ്ലംസ് ഉണ്ടായിരുന്നു. അപ്പൊ എന്നോട് വിളിച്ച് ഞാൻ നമ്മള് ഹരേ കൃഷ്ണയിലായതുകൊണ്ട് ഈ വിഷമങ്ങൾ എന്നോട് പറയും. അപ്പൊ ഞാൻ പറയും നാമം ജപിക്കുക, പിന്നെ ഭാഗവതം വാങ്ങിക്കാൻ പറഞ്ഞു. അങ്ങനെ ആദ്യമൊക്കെ ഒരു ബുദ്ധിമുട്ട് കാണിച്ചു. പിന്നീട് ആള് ഭാഗവതം വാങ്ങിച്ചു. വീട്ടിൽ ഒരുപാട് ദുഃഖം ഉണ്ടായിരുന്നു, വീട്ടില് ഫാമിലി പ്രോബ്ലംസ് ഒക്കെ ആയിട്ട് ഇരിക്കുകയാണ്. അപ്പോ ഇപ്പം ദുബായില് ഭാഗവതം വാങ്ങിച്ചു. അത് ദുബായിലേക്കാണ്. ദുബായില് വാങ്ങിക്കാന്ന് പറഞ്ഞാൽ ഇവിടുത്തെ റേറ്റ് കൂടാതെ ഇവിടുന്ന് ട്രാൻസ്പോർട്ടേഷൻ ചാർജ് അല്ലെ പോകുമ്പോ അതും അത്രയും എമൗണ്ട് ആൾ അടച്ചിട്ടാണ് മാതാജി ഇത് വാങ്ങിച്ചത്. എന്നിട്ട് ഇപ്പൊ ദുബായിലൊക്കെ ഈ യുദ്ധത്തിന്റെ ഈ പ്രശ്നങ്ങൾ ഉള്ളത് കൊണ്ട് ഞാൻ മെസ്സേജ് അയച്ചു, മാതാജി അവിടെ ഓക്കെ ആണോ, അവിടെ എങ്ങനെയുണ്ട്, സേഫ് അല്ലേ എന്ന് ചോദിച്ചപ്പോ അവിടെ എന്തൊക്കെയോ പൊട്ടുന്നുണ്ട്, ഞാൻ ഭാഗവതം വായിച്ചുകൊണ്ടിരിക്കുകയാണ്, ഞാൻ ഇവിടെ നാരദന്റെ ആ ലീലകളൊക്കെ വായിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് അതൊന്നും ബാധിക്കണില്ല. പുറമെ എന്തൊക്കെ പ്രശ്നം ഉണ്ടായാലും, വീട്ടിൽ ഒരുപാട് പ്രശ്നം ഉണ്ടെങ്കിലും എനിക്കിപ്പോ നല്ല സമാധാനം തോന്നുന്നുണ്ട്. ഒരുപാട് പണമുണ്ട്, എല്ലാം ഉണ്ട് എന്ന് പറഞ്ഞാലും ആ സമാധാനം കിട്ടുന്നില്ലായിരുന്നു. പക്ഷെ ഇപ്പൊ ഭാഗവതം വായിക്കാൻ തുടങ്ങിയപ്പോ എനിക്ക് ഒരുപാട് ആശ്വാസമുണ്ടെന്ന് പറഞ്ഞു. അതാണ് നമ്മളെ നിത്യ സന്തോഷത്തിലേക്ക് നയിക്കുന്നതാണ് ശ്രീമദ് ഭാഗവതം. സർവസേനാഭിലോകേശ കർത്തവ്യ ശാസ്ത്ര സംഗ്രഹേ വിഷ്ണു വസ്തു സദാ ഭക്ത്യ തുഷ്യർത്ഥം മമ പുത്രക. എന്റെ ഏറ്റവും പ്രിയപ്പെട്ട പുത്ര, ഹേ ബ്രഹ്മ, ഒരു മനുഷ്യൻ തന്റെ എല്ലാ സ്വത്തുക്കളും ത്യജിച്ചാലും ശ്രീമദ് ഭാഗവതം സൂക്ഷിക്കണം. അപ്പൊ ശ്രീമദ് ഭാഗവതം വാങ്ങാൻ വലിയ തുകയാണോ? ശരിക്കും നോക്കൂ, ശ്രീമദ് ഭാഗവതത്തിൽ എത്ര ശ്ലോകങ്ങളുണ്ട്? 12,000. ഓരോ ശ്ലോകത്തിന് ഓരോ രൂപ വെച്ച് കൊടുത്താൽ എത്ര രൂപയാവും? 11,000 രൂപ കൊടുക്കണം. ഇനി ഇതിനകത്ത് 15,000-ഓളം പേജുകളുണ്ട്. നമ്മൾ ഫോട്ടോസ്റ്റാറ്റ് എടുക്കാനായിട്ട് കടയിൽ കൊടുത്താൽ തന്നെ അവിടെയും വില കൂടുതലാണ്. നമ്മൾ പ്രിന്റിംഗ് ചാർജ് മാത്രമാണ് പറയുന്നത് 11,800. പിന്നെ കൊറിയർ ചാർജും കൂടെ ചേർത്താണ് 11,800. അപ്പൊ അതൊരു വലിയ തുകയായിട്ട് നമ്മൾ താരതമ്യപ്പെടുത്തരുത്. കൂടാതെ ആരെയാണ് നമ്മൾ വീട്ടിലേക്ക് വിളിക്കുന്നത്? അഖിലകോടി ബ്രഹ്മാണ്ട നായകനായിട്ടുള്ള ഭഗവാനെയാണ്. ലക്ഷ്മി സഹസ്രശത സംഭ്രമമേ സേവ്യമാണ്. 1000 സഹസ്ര ലക്ഷ്മിമാര് ഭഗവാനെ സേവിക്കാൻ, ആ ഭഗവാനെ വീട്ടിലേക്ക് ക്ഷണിക്കാൻ നമ്മളുടെ ഈ തുക എന്ന് പറഞ്ഞാൽ ശരിക്കും കോടിക്കണക്കിന് രൂപ കൊടുത്താൽ പോലും അത് മതി വരില്ല ഭഗവാനെ നമ്മൾ വീട്ടിലേക്ക് ക്ഷണിക്കാനായിട്ട്. അപ്പൊ ഇതൊരു പ്രിന്റിംഗ് ചാർജ് മാത്രമാണ്. ഇതൊരു വലിയ എമൗണ്ട് ആയിട്ട് നമ്മൾ ധരിക്കരുത്. ഇതിൽ ഒരു നഷ്ടവുമില്ല. നമ്മളുടെ ലൈഫ് ടൈമിൽ ഈ ഒരു പേയ്മെന്റ് ചെയ്താൽ അടുത്ത ജന്മം പോലും നമ്മളിത് വാങ്ങിക്കേണ്ടി വരില്ല. അതെന്താ? നമുക്ക് ഇനിയൊരു ജന്മം ഉണ്ടെങ്കിൽ
ഈ ഭാഗവതം ഉള്ള വീട്ടിലായിരിക്കും നമ്മൾ ജനിക്കുക. അപ്പൊ ഇതൊരു വൺ ടൈം പേയ്മെന്റ് ആണ്. ഇപ്പൊ ഫോണിനൊക്കെ നമ്മൾ വലിയ വില കൊടുത്ത് ഫോൺ വാങ്ങിച്ചു, എത്ര നാളാ ഫോൺ നിൽക്കും? കുറെ കഴിയുമ്പോൾ അത് ചീത്തയാവും, പിന്നെ നമുക്ക് അടുത്ത ഫോൺ വേണം, അല്ലേ? ഇത് ഒരിക്കലും നശിക്കാത്തതാണ്, വൺ ടൈം പേയ്മെന്റ് ആണ് ശ്രീമദ് ഭാഗവതം. ആ ഭാഗവതം ഉള്ള വീട്ടിലായിരിക്കും നമുക്ക് അടുത്ത ജന്മം. അപ്പൊ നമ്മൾ ഇന്ദ്രിയ സുഖങ്ങൾക്ക് വേണ്ടി നമ്മൾ ടിവിയും കാറും ഫോണും എത്ര വസ്ത്രങ്ങൾ നമ്മൾ വാങ്ങിക്കുന്നു, ഇതിനൊക്കെ എത്ര വേണമെങ്കിലും നമ്മൾ ചെലവഴിക്കും. പക്ഷേ അതൊക്കെ നമ്മളെ നരകത്തിലേക്കേ നയിക്കുന്നുള്ളൂ. ജനന മരണ ചക്രത്തിൽ നിന്ന് നമ്മളെ രക്ഷിക്കാനായിട്ട് ഭഗവാന്റെ ധാമത്തിലേക്ക് നമ്മളെ കൊണ്ടുപോകാൻ സഹായിക്കുന്നത് ശ്രീമദ് ഭാഗവതമാണ്. അതുകൊണ്ട് ഒരിക്കലും ശ്രീമദ് ഭാഗവതം വാങ്ങിക്കാൻ നമ്മൾ മടിക്കരുത്. ഹരിനാമത്തിന് 10 നാമാപരാധം വരുന്നുണ്ട്, ധാമുകൾക്ക് 10 ധാമപരാധമുണ്ട്, ദേവാരാധനയിൽ 64 അപരാധനം വരുന്നുണ്ട്. എന്നാൽ പുസ്തകമായിട്ടുള്ള ശ്രീമദ് ഭാഗവതത്തിന് അപരാധമില്ല. പുസ്തകം നമ്മളോട് സംസാരിക്കുകയാണ്, ഭഗവാൻ നമ്മളോട് സംസാരിക്കുന്നത് ഈ പുസ്തകത്തിലെ ഓരോ താളിലൂടെ നമുക്ക് സംസാരിക്കുകയാണ്. ഒരു ഉദാഹരണം പറഞ്ഞാല്, നമുക്ക് ദുഃഖം വരുന്നു, ശ്രീമദ് ഭാഗവതത്തിലെ കുന്തി സ്തുതി ഒന്ന് എടുത്തു നോക്കുക. കുന്തി ദേവി അനുഭവിച്ച ദുഃഖങ്ങൾ എന്തുമാത്രമാണല്ലേ. ചെറുപ്പം മുതലേ ദുഃഖത്തിലാണ് കുന്തി ദേവി. ആ കുന്തി സ്തുതി വായിക്കുമ്പോ നമുക്ക്, ഞാനിപ്പോ പറയാൻ പോകുന്നത് നമ്മുടെ ശ്രീല പ്രഭുപാദർ എഴുതിയ ഭാഗവതവും മറ്റു ഭാഗവതവും തമ്മിലുള്ള വ്യത്യാസം കൂടെ പറയാണ്. മറ്റ് ഭാഗവതം എടുക്കുക, ഇപ്പൊ മൂലഭാഗവതം, പലരുടെയും വീട്ടിൽ മൂലഭാഗവതം ഉണ്ട്, അതിൽ കുന്തിസ്തുതി ഒന്ന് എടുത്ത് വായിച്ചാൽ എന്ത് മനസ്സിലാവും? ഒന്നും മനസ്സിലാവില്ല. കുറെ ശ്ലോകങ്ങൾ ചുമ്മാ വായിച്ചു പോവും, അല്ലെ? അല്ലാതെ നമുക്ക് അതിന്റെ തത്വം എന്താണെന്നോ ഈ ശ്ലോകം നമ്മളെ ജീവിതത്തെ എങ്ങനെ പ്രാവർത്തിയാക്കുമെന്നോ നമുക്ക് മനസ്സിലാവില്ല. അപ്പൊ ആ ഭാഗവതത്തിന്റെ ആ പ്രയോജനം അവിടെ വരുന്നില്ല. ഈ ശ്രീമദ് ഭാഗവതത്തിലെ കുന്തി സ്തുതി വായിച്ചാൽ ഓരോ ശ്ലോകത്തിലെയും എത്ര എത്ര തത്വങ്ങളാണ് അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമ്മുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളെ നമ്മൾ എങ്ങനെ നേരിടാം, ഇതെല്ലാം നമ്മളെ ഈ 18 വോളിയമുള്ള ശ്രീമദ് ഭാഗവതം നമ്മളോട് പറഞ്ഞു തരികയാണ്. കാരണം ഇത് നമ്മളോട് സംസാരിക്കുന്നു, ഭഗവാൻ നമ്മളോട് സംസാരിക്കുന്നു. ശ്രീല പ്രഭുപാദർ ഒരു സാധാരണ ഭൗതികവാദിയായിട്ടുള്ള ഒരു വ്യക്തിയല്ല, അദ്ദേഹം ഗുരുശിഷ്യ പരമ്പരയിലൂടെ വന്ന വ്യക്തിയാണ്. കാരണം ഈ ഭാഗവതം ആദ്യം ബ്രഹ്മാവിന് പറഞ്ഞു കൊടുത്തത് ഭഗവാൻ തന്നെയാണ്. ഭഗവാൻ കൃഷ്ണൻ ബ്രഹ്മാവിന് പറഞ്ഞു കൊടുത്തു. ബ്രഹ്മാവ് ആർക്ക് പറഞ്ഞു കൊടുത്തു? നാരദർക്ക് പറഞ്ഞു കൊടുത്തു. നാരദൻ ആർക്ക് പറഞ്ഞു കൊടുത്തു? വ്യാസദേവന് പറഞ്ഞു കൊടുത്തു. വ്യാസദേവൻ എഴുതിയതാണ് ഈ ഭാഗവതം, അല്ലെ? അപ്പൊ വ്യാസദേവൻ എഴുതിയ ഇതേ ഭാഗവതം അതുപോലെ അറിയണമെങ്കിൽ ആ വ്യാസദേവന്റെ ശിഷ്യനായിട്ടുള്ള മധ്വാചാര്യരുടെ ശിഷ്യൻ, അങ്ങനെ ഗുരുശിഷ്യ പരമ്പരയില് 32ാമത്തെ ആചാര്യനാണ് ശ്രീല പ്രഭുപാദർ. അദ്ദേഹം എഴുതിയിട്ടുണ്ടെങ്കിൽ അത് ആചാര്യന്മാരെ എഴുതിയത് അതുപോലെ നമുക്ക് തന്നിരിക്കുകയാണ്. അദ്ദേഹം സ്വന്തമായിട്ടൊന്നും ഇതിനകത്ത് തത്വത്തെ മാറ്റുന്നില്ല. എന്നാൽ ഇന്നത്തെ കാലത്ത് എങ്ങനെ ഇത് അപ്ലൈ ചെയ്യാമെന്നും കൂടെ നമുക്ക് ഈ 18 വാല്യത്തില് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഹരേ കൃഷ്ണ. അപ്പൊ ഈ സ്ക്രീനിലുള്ളൊന്ന് വായിക്കാമോ? കാണുന്നുണ്ടോ? ആ ഇസ്കോണിന്റെ 18 വാല്യങ്ങളുള്ള ശ്രീമദ് ഭാഗവതവും മറ്റ് രചയിതാവിന്റെ ഭാഗവത പുസ്തകവും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? വേദവ്യാസൻ എഴുതിയ ശ്രീമദ് ഭാഗവതം ഗുരുശിഷ്യ പരമ്പര, ശുദ്ധഭക്തന്റെ വിവർത്തനവും ഭാവാർത്ഥവും ഒരു സെക്കൻഡ്. അപ്പൊ ശുദ്ധ ഭക്തന്റെ വിവർത്തനവും ഭാവാർത്ഥവും ഉള്ളപ്പോൾ നമ്മൾ ശുദ്ധ ഭക്തന്മാരുമായിട്ട് സംഘം ചേരുകയാണ്, അല്ലെ? നമ്മളുടെ ഭക്തി ജീവിതത്തിൽ ഏറ്റവും പ്രധാനം സാധുസംഘമായിട്ടുള്ള സംഘം. പിന്നെ നമ്മൾ ഭാഗവതം വായിക്കുമ്പോൾ നമുക്ക് ആരുടെ സംഘം കിട്ടുന്നുണ്ട്? ശ്രീല പ്രഭുപാദരുടെ സംഘം കിട്ടുന്നുണ്ട്. കൂടാതെ ഭാഗവതത്തിൽ മറ്റു ഭക്തന്മാർ ആരൊക്കെയാണ്? നാരദ മഹർഷിയുണ്ട്, പരിഷിത് മഹാരാജാവുണ്ട്, ശുകദേവ ഗോസ്വാമിയുണ്ട്. എത്ര ഭക്തന്മാരാണ് ശ്രീമദ് ഭാഗവതത്തിലുള്ളത്. ഈ ഭക്തന്മാരുടെ എല്ലാം സംഘം നമുക്ക് കിട്ടുകയാണ്. കൂടാതെ നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, മറ്റു ഭാഗവതം ഈ ഭാഗവതം തമ്മിലുള്ള മറ്റൊരു പ്രധാനപ്പെട്ട ഒരു വ്യത്യാസം, നമുക്ക് ഇപ്പോ പരിഷിത്ത് മഹാരാജാവ് ശമിക ഋഷിയുടെ കഴുത്തില് ചത്ത പാമ്പിനെ ഇട്ടു. ഒരു മൂന്നാമതൊരു വ്യക്തി നോക്കുമ്പോ പരിഷിത്ത് രാജാവ് ചെയ്തത് ശരിയോ തെറ്റോ? തെറ്റ്.
അല്ലെ? വിട്ട്. ഉം. നമ്മള് സാധാ മൂലഭാഗവതം വായിക്കുമ്പോഴും അതെന്താണ്? അതില് ജസ്റ്റ് കഥ മാത്രമേ പറയുന്നുള്ളൂ. ശരിയാണോ തെറ്റാണോ എന്നൊന്നും പറയുന്നില്ല. ഇങ്ങനെ അദ്ദേഹം ചെയ്തു എന്നേ പറയുന്നുള്ളൂ. പക്ഷെ ഈ ഭാഗവതം വായിച്ചാൽ നമ്മൾ മനസ്സിലാക്കും പരീക്ഷിത് മഹാരാജാവ് ചെയ്തതിൽ ഒരു തെറ്റുമില്ല. കാരണം അത് അദ്ദേഹത്തിനെ ഭഗവാൻ ചെയ്യിപ്പിക്കുന്നതാണ്. പരീക്ഷിത് മഹാരാജാവ് ഒരു ശുദ്ധ ഭക്തനാണ്. ആ ശുദ്ധ ഭക്തനെ ഭഗവാൻ അങ്ങനെ ചെയ്യിപ്പിച്ച് ശ്രീമദ് ഭാഗവതത്തെ കൊണ്ടുവരുത്താൻ ശ്രമിക്കുകയാണ്. അപ്പം ശുദ്ധ ഭക്തന്മാരെ അവിടെ നമ്മൾ തെറ്റിദ്ധരിക്കുന്നു. അതൊരു അപരാധമാണ്. ഭക്തനെ നമ്മൾ തെറ്റിദ്ധരിക്കുന്ന അപരാധമാണ്. കൂടാതെ നമുക്ക് ഒരുപാട് ഉദാഹരണങ്ങൾ ഇതുപോലെ ഈ ഭാഗവതത്തിന്റെ ഭാവാർത്ഥം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും പരീക്ഷിത് മഹാരാജാവ് ആ ചെയ്തതിൽ ഒരു തെറ്റുമില്ല. ജയവിജയന്മാര് എന്താ 4 കുമാരന്മാരോട് തടഞ്ഞു നിർത്തി അവരെ പറ്റിയില്ല. അപ്പൊ ജയവിജയന്മാര് ചെയ്തത് തെറ്റായിട്ട് നമുക്ക് തോന്നും. പക്ഷെ ജയവിജയന്മാര് ഭഗവാന്റെ ഭക്തരാണ്. ഭഗവാന് വീരരസം ആസ്വദിക്കാനായിട്ട് തന്റെ ഭക്തന്മാരെ തന്നെ അസുരരായിട്ട് ഭൂമിയിലേക്ക് കൊണ്ടുവരാൻ ഭഗവാൻ ആഗ്രഹിച്ചു. അതുകൊണ്ടാണ് ജയവിജയന്മാര് 3 ജന്മങ്ങളില് ഇവിടെ ഭൂമിയിൽ വന്നത്. അപ്പൊ ആ തത്വം നമുക്ക് മനസ്സിലാകണമെങ്കിൽ ആ പരമ്പരയിലൂടെ വരുന്ന ഭാഗവതം വായിച്ചാലേ നമുക്ക് മനസ്സിലാവൂ. ഇല്ലെങ്കിൽ നമ്മൾ ഭക്തന്മാരോട് അപരാധം ചെയ്യുകയാണ്. ഇനിയും ഉണ്ട് ഒരു ഉദാഹരണം. വൃത്രാസുരന്റെ കഥ അറിയില്ലേ? വൃത്രാസുരൻ. ആ അതാരാണ്? ഏത് രാജാവാണ് വൃത്രാസുരനായത്? ചിത്രകേതു രാജാവ് കേട്ടോ. അപ്പൊ ചിത്രകേതു രാജാവിന് എങ്ങനെയാണ് ആ ശാപം കിട്ടിയെന്ന് ഓർമ്മയുണ്ടോ? കുറച്ച് പറഞ്ഞാ അറിയാം. പറയുമ്പോ അറിയാം. അതാ പറയുമ്പോ അറിയാം. അറിയാം. മാതാജി ഒന്ന് തുടക്കം ഇടാൻ അറിയാം. മാതാജി പോയി. വിമാനത്തിൽ പോയപ്പോ ശിവന്റെ മടിയില് പാർവതി ഇരിക്കുന്ന ആ, കഥ ഇതാണ് മാതാജി പറഞ്ഞു മാതാജി പറഞ്ഞു തന്നിട്ടുള്ളതാ. തന്നത്. പറഞ്ഞു തന്നതല്ലേ ക്ലാസ്സില്. പറഞ്ഞേ പറഞ്ഞതാ മാതാജി. ഇപ്പൊ ഓർക്കുന്നു. അതാ പറഞ്ഞ തുടക്കം ഇട്ടാ അറിയാം. ഗിരിജ മാതാജി ഇപ്പൊ ഇതിനിടെ പറഞ്ഞതേ ഉള്ളൂ. പോയോ? മാതാജി പോയി. ആ നെറ്റ് പോയെന്ന് തോന്നുന്നു. പക്ഷെ ലൈവ് ഉണ്ട്. ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ ഇന്നപ്പോ ക്ലാസ് എടുക്കുന്നില്ലായിരിക്കും അല്ലേ? ഹരേ കൃഷ്ണ മാതാജി. ക്ലാസ്സിലാ പറ്റി ഹരേ കൃഷ്ണ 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 ഞാൻ വിളിക്കാൻ നോക്കിയായിരുന്നു, കിട്ടിയില്ലല്ലോ. ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ ഇരിക്കാൻ വയ്യ, മൊത്തം ഇരിക്കില്ല എന്ന് പറയണത്. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ മാതാജി ലൈവ് ഉണ്ട്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ
കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ വന്നു മാതാജി. കൃഷ്ണ മാതാജി വന്നു. കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 മാതാജി, ഹരേ കൃഷ്ണ മാതാജി. വേദപ്രിയ മാതാജി. ഹരേ കൃഷ്ണ മാതാജി, കേൾക്കാമോ? കേൾക്കാം. ഓക്കെ. മാതാജി. എനിക്ക് നെറ്റ് കട്ടായി പോയി മാതാജി, പെട്ടെന്ന് അങ്ങ് ഓഫായി പോയി. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത് ശ്രീമദ് ഭാഗവതത്തില് നമ്മുടെ ഭാഗവതവും ശ്രീല പ്രഭുപാദ ഭാഗവതവും മറ്റു ഭാഗവതവും തമ്മിലുള്ള വ്യത്യാസമാണ്. ആ തത്വം നമുക്ക് മനസ്സിലാവണമെങ്കിൽ തീർച്ചയായിട്ടും ശ്രീല പ്രഭുപാദയുടെ ഭാഗവതം തന്നെ നമ്മൾ വാങ്ങിക്കേണ്ടതുണ്ട്. എന്നാലേ നമുക്ക് ആ ഭക്തന്മാരോട് അപരാധം ചെയ്യാതിരിക്കണമെങ്കിൽ ഭാഗവതം ആ ഭാവാർത്ഥം വിവർത്തനം എല്ലാം നമ്മൾ വായിക്കണം. ഓരോ ശ്ലോകങ്ങളുടെയും പ്രായോഗിക പ്രയോജനം നമുക്ക് തരുന്നു. പിന്നെ കുട്ടികൾക്കും പ്രയോജനപ്രദമാണ്. ഓരോ ചിത്രങ്ങളും കഥ പറയുകയാണ്. നമ്മുടെ കുടുംബത്തിനും കൂടാതെ അടുത്ത തലമുറ, നമ്മളുടെ കാലം കഴിഞ്ഞാലും അടുത്ത തലമുറയിൽ എത്ര ജനറേഷന് വേണമെങ്കിലും ഇത് സഹായകരമായിരിക്കും. ഇനി നമ്മൾ ശ്രീല പ്രഭുപാദർ നമുക്ക് ഈ ഭാഗവതം തരാൻ വേണ്ടി അദ്ദേഹം അനുഭവിച്ച ആ പോരാട്ടങ്ങളൂടെ പറഞ്ഞ് ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കാം. ശ്രീല പ്രഭുപാദർ 69ാമത്തെ വയസ്സിൽ അദ്ദേഹം ഒറ്റയ്ക്ക് 40 രൂപയുമായിട്ട് അദ്ദേഹം അമേരിക്കയിലേക്ക് പോയത് ശ്രീമദ് ഭാഗവതത്തിന്റെ 1-ാം സ്കന്ധവുമായിട്ടാണ് പോയത്. അദ്ദേഹം തന്റെ വാർദ്ധക്യം സമയത്ത് അമേരിക്കയിൽ പോകുന്നതിന് മുമ്പുള്ള തയ്യാറെടുപ്പുകളെല്ലാം ഭാഗവതത്തിന് ആദ്യത്തെ സ്കന്ധത്തിന് വിവർത്തനവും ഭാവാർത്ഥവും എല്ലാം എഴുതുകയാണ്. തന്റെ ഗുരുപരമ്പരയുടെ എല്ലാ കാരുണ്യവും അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. ആ ഗുരുപരമ്പരയിൽ വന്ന ഗുരുക്കന്മാരുടെ അനുഗ്രഹത്തോടെ എഴുതിയതാണ് ശ്രീമദ് ഭാഗവതം. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇന്ന് 69 വയസ്സുള്ള വ്യക്തികള് ഇങ്ങനെ ഒറ്റയ്ക്ക് അമേരിക്ക പോവാന്നൊക്കെ പറഞ്ഞാൽ സാധിക്കുമോ? നമുക്ക് പല പല അസുഖങ്ങളായിരിക്കും അല്ലെ. നമുക്ക് പറയാനായിട്ട് ഒരുപാട് റീസൺസ്. നമുക്കൊന്ന് ജസ്റ്റ് ചെറിയൊരു യാത്ര, ഒരു ദിവസം നമ്മൾ ഒരു ഡിസ്ട്രിക്റ്റ് മാറി പോയിട്ട് വന്നാലേ നമുക്ക് അസുഖങ്ങളാണ്. നമ്മൾ യാത്രയൊക്കെ പോയിട്ട് വരുമ്പോഴേ. അദ്ദേഹം ഈ ഒരു 10 കൊല്ലം കൊണ്ട് 69ാമത്തെ വയസ്സിൽ പോയി അദ്ദേഹം ലോകം മൊത്തവും എത്ര വട്ടം എല്ലാ കോണ്ടിനെന്റും അദ്ദേഹം യാത്ര ചെയ്തു. അപ്പൊ ഒരു രാജ്യത്തു നിന്ന് മറ്റൊരു രാജ്യത്ത് പോകുമ്പോൾ അവിടുത്തെ സമയം വേറെ ആയിരിക്കും. അതെല്ലാം അദ്ദേഹം തരണം ചെയ്തു. 2 മണിക്കൂർ മാത്രം ഉറങ്ങി അദ്ദേഹം ഭാഗവതത്തിന് വിവർത്തനം എഴുതുകയാണ്. അവിടെ ചെന്നിട്ടാണ് അദ്ദേഹം ഭഗവത്ഗീത ഇറക്കുന്നത്. ശ്രീമദ് ഭാഗവതം അദ്ദേഹം 13ാമത്തെ സ്കന്ധം വരെയാണ് അദ്ദേഹം ജീവിച്ചിരുന്നപ്പോൾ എഴുതിയത്. ബാക്കി തന്റെ ഭക്തന്മാരാണ് കംപ്ലീറ്റ് ചെയ്തത്. അപ്പോ 13ാമത്തെ സ്കന്ധമല്ല, 10ാമത്തെ സ്കന്ധത്തില് 13ാമത്തെ അധ്യായം വരെ മരണക്കിടക്കയിൽ കിടന്നും അദ്ദേഹം എന്ത് ചെയ്യുമായിരുന്നു? ഭാഗവതം ട്രാൻസ്ലേറ്റ് ചെയ്യുമായിരുന്നു. അദ്ദേഹം ആ കിടക്കയിലിരുന്ന് കിടന്ന് പറയും. അപ്പം തന്റെ ഭക്തന്മാര് റെക്കോർഡ് ചെയ്യും ഇദ്ദേഹം പറയുന്ന ഭാവാർത്ഥവും. ആ സമയത്തും നല്ല ഷാർപ്പായിരുന്നു അദ്ദേഹത്തിന്റെ ബുദ്ധി. അദ്ദേഹത്തിന് ഭഗവാനെ തന്നെ ധ്യാനിച്ചാണ് അദ്ദേഹം തന്റെ ശരീരം വെടിഞ്ഞത്. അദ്ദേഹത്തിന് ഇങ്ങനെ ഒന്നും ചെയ്യേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നില്ല. ആ വാർദ്ധക്യ സമയത്ത് വൃന്ദാവനത്തിൽ ഇരുന്ന് നാമം ജപിച്ച് ഭഗവാന്റെ അടുത്ത് പോകാം. പക്ഷേ ബദ്ധ ജീവാത്മാക്കളോടുള്ള അനുകമ്പ കാരണമാണ്. ഞാൻ മാത്രം രക്ഷപ്പെട്ടാൽ പോരല്ലോ, ഈ ബദ്ധ ജീവാത്മാക്കൾ എന്ത് ചെയ്യും? അവരെ മോചിപ്പിക്കാൻ വേണ്ടി അദ്ദേഹം ആ അനുകമ്പ കാണിച്ചാണ് നമുക്ക് ശ്രീമദ് ഭാഗവതം തന്നിരിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ശ്രീമദ് ഭാഗവതം നമ്മൾ വാങ്ങിക്കണം. അത്രയും പ്രാധാന്യമാണ്. ഈ ശ്രീമദ് ഭാഗവതത്തിന്റെ ഈ ഒരു വില
അത് ആ ഒരു വില അതിന് അമൂല്യമാണ് ശ്രീമദ് ഭാഗവതം. എത്ര വില കൊടുത്താലും മതിയാവാത്തതാണ് ഈ ശ്രീമദ് ഭാഗവതം. അതുകൊണ്ട് ഇതൊരു വലിയ വിലയായിട്ട് കാണണ്ട. അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ അത് മാറ്റാനാണ് നമ്മളൊരു ഈ ഗഡുക്കളായിട്ടൊരു ഭാഗവതം തരാനായിട്ട് തീരുമാനിച്ചത്. അപ്പൊ തീർച്ചയായിട്ടും ഭാഗവതം ഇല്ലാത്തവര് ഭാഗവതം വാങ്ങിക്കണം. വാങ്ങിച്ചവര് മറ്റുള്ളവരേക്കും പറഞ്ഞു കൊടുക്കുക. നമ്മൾ കാണിക്കുന്ന കാരുണ്യമാണ് അവരെയും കൊണ്ട് വാങ്ങിപ്പിക്കുക എന്ന് പറഞ്ഞാൽ. കാരണം നമുക്ക് ആ കാരുണ്യമുണ്ട്, നമുക്ക് ഈ ഭക്തന്മാരുടെ സംഘമുണ്ട്, നമ്മൾ ഭാഗവതം ക്ലാസ് കേൾക്കുന്നു, ഭാഗവതം എന്നും വായിക്കുന്നു, ഓരോ വാക്കും. ഇപ്പോ ഒരാള് പിന്നെ നമ്മളുടെ ഒരു കൺഫ്യൂഷനാണ്, ഇതൊക്കെ വായിക്കുവോ, വായിക്കാതെ ഇരിക്കുമല്ലോ. വായിക്കാതെ വെക്കുന്നത് പോലും ഒരു നഷ്ടവും ഇല്ല. നമ്മൾ പൈസ കൊടുത്തത് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ ഫലം നമുക്ക് തീർച്ചയായിട്ടും കിട്ടും. ശ്രീമദ് ഭാഗവത ആ ബോക്സ് പൊട്ടിക്കാതെ വെച്ചാൽ പോലും അതിന്റെ ഫലം അവർക്ക് കിട്ടുകയാണ്. കാരണം അവര് പൈസ കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിന്റെ സുകൃതി അവർക്ക് കിട്ടും. ശ്രീമദ് ഭാഗവതം അവിടെ ഭഗവാനാണല്ലേ, ഭഗവാൻ ആ കാരുണ്യം, എത്ര കാരുണ്യവാനാണ് ഭഗവാൻ. നമ്മൾ ചെയ്യുന്ന ഓരോ ചെറിയ സ്വല്പം അഭ്യസ്യ ധർമ്മസ്യ, ചെറിയ ധർമ്മം പോലും എന്താണ് ത്രായതേ മഹതോ ഭയാത്, മഹാഭയങ്ങളിൽ നിന്ന് നമ്മളെ രക്ഷിക്കും. എന്താണ് ആ മഹാഭയം? നമ്മൾ ഓരോ ജീവാത്മാക്കളുടെയും മഹാഭയം എന്താണ്? മൃത്യുഭയം, മരണഭയം. മരണഭയം. മരിച്ചു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? എവിടെ പോകും? നരകത്തിൽ നരകമൊക്കെ കഴിഞ്ഞ് അടുത്ത ജന്മം നമുക്ക് വല്ല പൂച്ചയോ നായയോ വല്ലോ ആയിട്ട് ജനിക്കേണ്ടി, താഴ്ന്ന യോനിയിൽ നമുക്ക് ജന്മം കിട്ടൂലേ? നമുക്കൊരു ഗ്യാരണ്ടി ഇല്ല നമ്മൾ ചെയ്ത പാപകർമ്മങ്ങൾ വെച്ച്. അത് ഒഴിവാക്കാൻ ഭഗവാൻ സഹായിക്കും. നമ്മൾ സ്വല്പം അഭ്യസിയാണ്, നമ്മൾ ചെറിയൊരു ധർമ്മം ഭഗവാനോട് ചെയ്താൽ തീർച്ചയായിട്ടും ഭഗവാൻ നമ്മളെ സംരക്ഷിക്കും. അപ്പൊ എല്ലാരും ഭാഗവതം വാങ്ങിക്കണം. എല്ലാ വീട്ടിലും ഭാഗവതം ഉണ്ടായിരിക്കണം. ഈ കലിയുഗത്തില് ധർമ്മം ഇരിക്കുന്ന ഭാഗവതത്തിലാണ്. അപ്പൊ ഭാഗവതം എല്ലാരും വാങ്ങിക്കുക. വാങ്ങിച്ചവര് മറ്റുള്ളവർക്കും പറഞ്ഞു കൊടുക്കുക, അവരെയും കൊണ്ട് വാങ്ങിപ്പിക്കുക. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. 18 എത്ര പുസ്തകമുണ്ട് മാതാജി? ഇത് 18. ഈ 18 പുസ്തകം നമ്മൾ എവിടെ വെക്കും? നമുക്ക് TV വെക്കാൻ സ്ഥലമുണ്ട്, ഫ്രിഡ്ജ് വെക്കാൻ സ്ഥലമുണ്ട്, ഡൈനിങ് ടേബിൾ സ്ഥലമുണ്ട്. ഞാൻ ആ ബോക്സിൽ തന്നെ അതുപോലെ ഇത് വെക്കാനൊക്കത്തില്ല മാതാജി. ഭഗവാനെ വെക്കാൻ നമുക്ക് സ്ഥലമില്ലാന്ന്. ഒരു ചെറിയ സ്റ്റൂള് മതി, ആ സ്റ്റൂളിൽ അടുക്കി വെക്കാം. ഇതേ അത്രേ ഉള്ളൂ. നമുക്ക് വാഷിംഗ് മെഷീൻ വെക്കാനൊക്കെ നമ്മൾ സ്ഥലം കണ്ടെത്തും. ഭഗവാനെ വെക്കാൻ നമുക്ക് സ്ഥലമില്ല എന്ന് പറഞ്ഞാൽ, എനിക്ക് വീട്ടിൽ സ്ഥലമില്ല, ഭഗവാനൊന്നും വേണ്ട, പൊയ്ക്കോളൂ. ഒരു ചെറിയ സ്റ്റൂള് മതി. നമുക്ക് ഈ ബുക്കുകൾ അടുക്കി വെക്കാം. ഒരു മാതാജി, അവർക്ക് ഒരു ഹോളേ ഉള്ളൂ. അവര് വീടെന്ന് പറഞ്ഞാൽ ഒറ്റ മുറി. ആ മുറിയിലാണ് കിടക്കുന്നത്, ആ മുറിയിലാണ് കുക്ക് ചെയ്യുന്നത്, ഒന്നുമില്ല. എന്നിട്ടും അവര് ഭാഗവതം വാങ്ങിച്ച് അത്രയും ആചാരത്തോടെ വെക്കുന്നു. അതിന് വെക്കാൻ സ്ഥലമുണ്ട്. അപ്പൊ ഇതൊക്കെ നമ്മളുടെ മനസ്സിൽ ഈ മായ വന്ന് നമ്മളെ ചിന്തിപ്പിക്കുന്നതാണ്. ഇതൊക്കെ എങ്ങനെ ചെയ്യും? എല്ലാത്തിനും സൊല്യൂഷൻ ഉണ്ട്. നമുക്ക് കൊണ്ട് ഞാൻ മായാമാതാജി ചോദിച്ചു, മാതാജി ഈ പുസ്തകം വാങ്ങിച്ച ഇതൊക്കെ ആര് വായിക്കും? നമ്മൾ ഇത്രയും കാലം ഒന്നും കാണത്തില്ല. അന്നേരം മായാമാതാജി എന്നോട് പറഞ്ഞ്, മാതാജി പുസ്തകം വാങ്ങിക്ക്, അത് വായിക്കാൻ ആരെങ്കിലും ഭഗവാൻ കാണിച്ചു തരും, പിന്നെ നമ്മുടെ കാലം കഴിയും. അങ്ങനെ ഞാൻ നമുക്ക് വായിക്കാൻ പറ്റുന്ന അത്രയും വായിക്കുക. നമ്മുടെ അടുത്ത ജനറേഷനെ അത് സഹായിക്കും, അല്ലെ? നമ്മുടെ കുടുംബത്തെയും നമ്മളെ പൂർവികരെയും. ശ്രീല പ്രഭുപാദയുടെ ബുക്സിനെ പറയുന്നത് എന്താണെന്നറിയാമോ? അതൊരു ബോംബാണ്. കാരണം പലരും പറഞ്ഞിട്ടുണ്ട്, എന്റെ വീട്ടിൽ ഈ ഭഗവത്ഗീത വർഷങ്ങളായിട്ട്, 30 വർഷമായിട്ട് ഈ ഭഗവത്ഗീത എന്റെ വീട്ടിലുണ്ട്, ഇപ്പോഴാണ് എനിക്ക് എടുക്കാൻ സാധിച്ചതെന്ന്. അപ്പൊ തീർച്ചയായിട്ടും നമ്മളെ കുടുംബത്തിൽ ആർക്കെങ്കിലും അത് പ്രയോജനപ്പെടും. ഇപ്പൊ എല്ലാരും പ്രയോജനപ്പെടുന്നില്ലേ? നമ്മൾ ഈ ഭാഗവതം ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യുന്നു, ഭാഗവതം പഠിക്കുന്നു. എന്റെ കയ്യിൽ ഭഗവത്ഗീത ഉണ്ടായിരുന്നു, ഞാൻ തൊടാണ്ട് വെച്ചു. 16 വർഷം കൊണ്ടുണ്ടായിരുന്നു മാതാജി ഭഗവത്ഗീത. 16 വർഷം. അത് പൊട്ടാനുള്ള സമയം ഇത്രയും വർഷം എടുത്തു. ഇതിനകത്ത് വന്നതിൽ പിന്നെ വായിക്കാൻ പഠിച്ചതും എല്ലാം. ഹരിബോൽ. കണ്ടോ, ഭഗവാൻ അതാണ്. ഭഗവാന്റെ പുസ്തകം നമ്മൾ എത്ര സമയം, അത് നമ്മൾ നോക്കണ്ട. അത് നമുക്ക് പ്രേരണ തന്ന് നമ്മളെ ഒരു സമയം എത്തിക്കും. ഭയങ്കര ആവേശമായിരുന്നു. അങ്ങ് വായിച്ചോളാൻ വയ്യാതെ ഇങ്ങനെ അങ്ങ് ആവേശം മൂത്തിരുന്നതായിരുന്നു. അങ്ങ് വായിച്ചു. എന്തായാലും എനിക്കിപ്പോ വായിക്കാൻ അറിയാം.
ഹരേ കൃഷ്ണ. വളരെ സന്തോഷം മാതാജി. അപ്പൊ ഞാൻ തീർച്ചയായിട്ടും നേരത്തെ വായിക്കുക. വായിക്കും. ഞാൻ 25 വർഷം കൊണ്ടേ വായിക്കും. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് ശ്രീമദ് ഭാഗവതം ഒരു മാതാജി പറഞ്ഞല്ലോ, ശോഭന മാതാജി എന്തായാലും ഫുൾ പേയ്മെന്റ് കൊടുത്ത് ഭാഗവതം വാങ്ങിക്കാൻ തയ്യാറാണ്. ഇനി ആർക്കെങ്കിലും ഭാഗവതം വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും താല്പര്യം വരണം നമുക്ക്. ഹരേ മാതാജി കൃഷ്ണ മാതാജി, ഒരു ഹരേ സംശയം കൃഷ്ണ. കൂടി ഒരു സംശയം ചോദിക്കാം. ചോദിച്ചോ. മകനാണ് പൈസ അടക്കാന്ന് പറഞ്ഞത്. മകൻ ഈ അബുദാബിയിലാണ്. അപ്പൊ അവിടെ നിന്ന് നേരിട്ട് അടക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ ഇങ്ങോട്ട് എനിക്ക് അയച്ചു തന്നിട്ട് തരാൻ പറ്റുള്ളൂ പേയ്മെന്റ്? അല്ല, ഓൺലൈൻ പേയ്മെന്റ് അല്ലേ, അത് എവിടുന്നായാലും പറ്റുമല്ലോ. പൈസ അവൻ അടച്ചോളാം, അമ്മ ഇവിടുത്തെ അഡ്രസ് കൊടുത്തോന്നാ പറഞ്ഞത്. ഓ ശരി ശരി, അങ്ങനെ അപ്പൊ മതി. അവിടുത്തെ നമ്പർ ഒന്ന് തന്നെ അങ്ങോട്ട് അയച്ചു കൊടുക്കണമെങ്കിൽ. അത് മാതാജിക്ക് അയച്ചു തരാം കേട്ടോ. വിരജ മാതാജിക്ക് കൊടുത്താൽ മതി, ഡീറ്റെയിൽസ് എല്ലാം അയച്ചു തരാം. മാതാജി, അല്ലാതെ പൈസ ഒരുമിച്ച് കൊടുക്കാനില്ലാത്തവർക്ക് എങ്ങനെ കൊടുക്കാൻ പറ്റുമെന്നാണ്. അതാണ് നമ്മൾ ഘടുക്കളായിട്ട് ഇൻസ്റ്റാൾമെന്റ് ആയിട്ടുള്ള പേയ്മെന്റ് വെക്കുന്നത്. അപ്പം ഓരോ മാസവും 1000 രൂപ 2000 രൂപ വെച്ച് കൊടുക്കാം. ഈ മാസം 2000 അടച്ചാൽ അടുത്ത മാസം പിന്നെ അടുത്ത 2000 അടച്ചാൽ മതി. അപ്പൊ ഒന്നിച്ചെടുക്കാൻ പ്രയാസമല്ലേ. അപ്പൊ 6 മാസം കൊണ്ട് അടയ്ക്കാം. ചിലർ 1000 വെച്ച് എടുക്കുന്നുണ്ട്. അങ്ങനെയുള്ളവർക്ക് 1 വർഷം കൊണ്ട് അടച്ചു തീർത്താൽ മതി. നമ്മൾ ഫസ്റ്റ് ഇൻസ്റ്റാൾമെന്റ് അടയ്ക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് പുസ്തകം എല്ലാം എല്ലാവരുടെയും വീട്ടിലെത്തും. പിന്നെ നമ്മള് സാവകാശം ഓരോരോ മാസം വെച്ച് അടയ്ക്കാം. ഓക്കെ, അത് ആ ഒരു പറ്റുമോ? അങ്ങനെ ഉണ്ടെങ്കിൽ മാതാജി. ഹരേ കൃഷ്ണ മാതാജിക്ക് വേണം. ശ്രീദേവി മാതാജി. എനിക്ക് വേണം. ഓ ഷുവർ മാതാജി. വിരജ മാതാജിക്ക് മെസ്സേജ് ഇട്ടാ മതി കേട്ടോ. ശരി ശരി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരി ബോൾ. ഇനിയും താല്പര്യമുള്ളവര് മുന്നോട്ട് വരാം. മാതാജിക്ക് മെസ്സേജ് ഇട്ടാൽ മതി. തീർച്ചയായിട്ടും ഇപ്പം ഇത് നമുക്ക് പ്രൊമോട്ട് ചെയ്തിട്ട് ഞങ്ങൾക്ക് ഒന്നും കിട്ടാനില്ല. ഇതിൽ 1 രൂപ പോലും ലാഭത്തിനോ ഒന്നും അല്ല പറയുന്നത്. സത്യസത്യമായി നമ്മൾ പറഞ്ഞതാണ്. ഇതെല്ലാം പുരാണങ്ങളിലും ശാസ്ത്രങ്ങളിലും പറഞ്ഞതാണ്. അപ്പൊ അത്രയും പ്രാധാന്യമാണ് കലിയുഗത്തില് ശ്രീമദ് ഭാഗവതം. കാരണം ഈ കലിയുഗത്തിന്റെ ഈ അധർമ്മത്തെ ഇല്ലാതാക്കാൻ ഭഗവാൻ അവതരിച്ചിരിക്കുകയാണ്, അത്രയും കാരുണ്യവാനായിട്ട് പുസ്തക രൂപത്തില്. അപ്പൊ നമുക്ക് ഭാഗവതം വാങ്ങിക്കാം, മറ്റുള്ളവരെയും ഭാഗവതം വാങ്ങിക്കാനായിട്ട് പ്രേരിപ്പിക്കുക. നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയ പുണ്യപ്രവൃത്തിയാണ്. അവരെ കൊണ്ട് നാമം ജപിപ്പിക്കുക, ഭാഗവതം വാങ്ങിപ്പിക്കുക, ഭഗവത്ഗീത വായിപ്പിക്കുക. ഈ ക്ലാസ്സിന്, നമ്മുടെ 18 ദിവസത്തെ ക്ലാസ്സിനൊക്കെ ജോയിൻ ചെയ്യിപ്പിക്കുക. നമ്മളെ ബാക്കിയുള്ള ഭൗതിക കാര്യങ്ങളൊക്കെ ഗിഫ്റ്റ് ആയിട്ട് കൊടുത്താലും അതെല്ലാം നശിക്കും. പക്ഷെ ഒരിക്കലും നശിക്കാത്ത അവരുടെ ആത്മാവിനെ നമ്മൾ രക്ഷിക്കുന്നതാണ് ഭാഗവതം, ഭഗവത്ഗീത, നാമജപത്തിലൂടെ നമ്മൾ അവരെ സഹായിക്കുന്ന ഏറ്റവും വലിയ ചാരിറ്റിയാണത്. അപ്പം നമ്മുടെ ബന്ധുക്കളെ ഒക്കെ എല്ലായിടത്തും പറയാം, ഇത്രയും പ്രാധാന്യമാണ്. അപ്പോ ഇതിൽ ഒരുപാട് റിയൽ ലൈഫ് എക്സ്പീരിയൻസ് ഉണ്ട്. ഞാൻ ഒരു എക്സ്പീരിയൻസ് കൂടെ പറയാം. എൻ്റെ റിലേറ്റീവ് ആണ്. അപ്പോ ഭാഗവതം വാങ്ങിക്കാൻ പറഞ്ഞു. ഭാഗവതം വാങ്ങിച്ചു കഴിഞ്ഞിട്ടാണ് വീട്ടില് ബിസിനസ് ആയിരുന്നു. അപ്പൊ ബിസിനസ്സില് പാർട്ട്ണർഷിപ്പ് ആയിരുന്നു. അപ്പൊ ആ പാർട്ട്ണറുമായിട്ട് തെറ്റി എന്തോ വഴക്കായി, അതിൽ നിന്ന് പോയി. അപ്പൊ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഭാഗവതം വാങ്ങിച്ചിട്ട് പ്രയോജനമൊന്നും ഇല്ല കേട്ടോ. എന്താണ് ഇങ്ങനൊക്കെ ജീവിതത്തിൽ എനിക്ക് സംഭവിച്ചില്ലേ, ഇപ്പം ഇങ്ങനൊക്കെ ഒരുപാട് മാനസികമായിട്ടും സാമ്പത്തികമായിട്ടൊക്കെ ബുദ്ധിമുട്ട് വന്നു. അപ്പൊ ഞാൻ പറഞ്ഞു, ഒരു ബുദ്ധിമുട്ടും ഇല്ല, നമ്മുടെ ഏറ്റവും നല്ലതിന് വേണ്ടിയാണ് ഇത് നടക്കുന്നത്. തീർച്ചയായിട്ടും ഭാഗവതത്തെയും ഭഗവാനെയും വിശ്വസിക്കണം. 6 മാസം കഴിഞ്ഞിട്ട് അവര് പറഞ്ഞു, ഞാൻ പറഞ്ഞത് ശരിയാണ്. കാരണം അന്ന് അത് തെറ്റിയില്ലായിരുന്നെങ്കിൽ ഈ 6 മാസം കഴിഞ്ഞ് ആ ബിസിനസ്സിൽ എന്തോ ക്രമക്കേടുണ്ടായി, അവിടെ പോലീസ് കേസായി, കോടതിയായി, അവരെ അറസ്റ്റ് വരെ ചെയ്യുന്ന അവസ്ഥയിലെത്തി. അപ്പൊ ഇദ്ദേഹം ആ പാർട്ട്ണർഷിപ്പിൽ ഉണ്ടായിരുന്നെങ്കിൽ ഇദ്ദേഹത്തിന് ആ പ്രശ്നം ഫേസ് ചെയ്യേണ്ടി വന്നേനെ. അപ്പോ അവര് എന്നെ വിളിച്ച് പറഞ്ഞു, ഭാഗവതം ഞങ്ങളെ രക്ഷിച്ചു. അപ്പൊ നമുക്കറിയില്ല ഭഗവാൻ ഏത് രീതിയിലാണ് നമ്മളെ സഹായിക്കുന്നത്. നമ്മളുടെ കണ്ണിൽ ആ സമയത്ത് തോന്നും ഇതൊക്കെ പ്രശ്നമാണെന്ന്. പക്ഷെ ഭഗവാൻ അറിയാം നമ്മളുടെ ഏറ്റവും ബെസ്റ്റ് നമുക്ക് എന്താണോ അതേ നമുക്ക് ഭഗവാൻ തരികയുള്ളൂ. പിന്നീട് കുറച്ചു കാലം കഴിയുമ്പോഴായിരിക്കും നമ്മൾ മനസ്സിലാക്കുന്നത്, അന്ന് അങ്ങനെ സംഭവിച്ചത് നന്നായി, ഇല്ലായിരുന്നെങ്കിൽ ഇന്ന് ഒരുപാട് ഞാൻ ദുഃഖിക്കേണ്ടി വന്നേനെ. ഭഗവാൻ നമ്മളെ അഭ്യുദയകാംക്ഷിയാണല്ലേ, നമ്മുടെ ഏറ്റവും വലിയ സുഹൃത്തും അഭ്യുദയകാംക്ഷിയും എല്ലാത്തിന്റെയും നിയന്താവും എല്ലാം ഭഗവാൻ. ആ ഭഗവാനുണ്ടെങ്കിൽ നമ്മൾ എന്തിനു ഭയപ്പെടണം? ഈ കലിയുഗത്തിൽ എന്ത് പ്രശ്നമായി, എന്ത് യുദ്ധം വന്നാലും. പിന്നെ നമ്മൾ വിചാരിക്കും, എനിക്ക് ഓൺലൈനായിട്ട് ക്ലാസ് ഉണ്ടല്ലോ, കുറെ PDF ഉണ്ടല്ലോ, ഇതൊന്നും ശാശ്വതമല്ല. ഇപ്പൊ തന്നെ ഗ്യാസ് കിട്ടാനില്ല, ആ അവസ്ഥയിൽ വന്നു. ഇനി എന്നാണ് ഇന്റർനെറ്റ് ഒക്കെ കട്ടാവുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
നമ്മളെ വീട്ടില് ഫോണില്ല, ഇന്റർനെറ്റ് ഇല്ല, ഒന്നും ഇല്ലാതിരിക്കുമ്പോ നമ്മൾ വീട്ടിൽ മാത്രം ഇരിക്കുമ്പോ നമുക്ക് ആരാ ഉള്ളത്? നമ്മളെ ഭഗവാൻ വീട്ടില് ഭാഗവതം ഉണ്ട്, ഭഗവാനുണ്ട്, നമുക്ക് നാമം ജപിക്കാം അല്ലേ? അപ്പൊ ഈ ഭൗതിക ലോകം എന്ന് പറഞ്ഞാൽ ഓരോ പദം യദ്വിപദം, ഓരോ സ്റ്റെപ്പിലും അപകടമാണ്. അപ്പൊ ഒന്നും നമുക്ക് പ്രതീക്ഷിക്കാകത്തില്ല, എല്ലാം അനിശ്ചിതത്വമാണ് ഇവിടെ. അപ്പൊ നമ്മൾ ഫുള്ളായിട്ട് ഇന്റർനെറ്റ്, സൂം ക്ലാസ് ഡിപ്പെൻഡ് ചെയ്യാന്ന് പറഞ്ഞാലും നമുക്ക് സാധിക്കില്ല. നമ്മള് തീർച്ചയായിട്ടും നമ്മളെ വീട്ടില് ഭാഗവതം വേണം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ ഞാനേ കൃഷ്ണ പ്രൊമോട്ട് മാതാജി. ചെയ്ത ആളെന്ന് മേടിക്കാൻ ഇടപാട് ചെയ്തേ ശോഭന ഹരി മാതാജി. പോൽ. മാതാജി വേറെ ആർക്കെങ്കിലും താല്പര്യമുണ്ടോ? ഞാൻ കുറച്ച് ദിവസം കൊണ്ടേ വിളിച്ചു പറയുന്നുണ്ട് ശോഭന മാതാജി. മാതാജി ശോഭന വേറെ മാതാജി. ശരി, താല്പര്യമുണ്ടോ എന്ന് ചോദിക്കാൻ. താല്പര്യമുള്ളവരെല്ലാരും വിരജ മാതാജിക്ക് പേര് കൊടുക്കാം കേട്ടോ. ഇപ്പം ശ്രീദേവി, നേരത്തെ ശ്രീദേവി മാതാജി അല്ലേ പറഞ്ഞത്? ആ, ഞാൻ അതെ. ഹരേ കൃഷ്ണ ശ്രീദേവി. ആ, ശ്രീദേവി ശ്രീദേവി എം കെ. പിന്നെ ശോഭന മാതാജി. ശോഭ മാതാജിയാണോ ശോഭനയായിരുന്നോ? ശോഭാ മദനൻ. ശോഭാ മദനൻ മാതാജി. അപ്പൊ 2 പേര് ഇപ്പൊ പറഞ്ഞിട്ടുണ്ട്. ഇനി ആർക്കെങ്കിലും ക്ലാസ്സിൽ പറയാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ മാതാജിക്ക് മെസ്സേജ് അയക്കാം. ഓക്കെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. കൃപാസിന്ധു ഭേവജം പണ്ഡിതാന ഹരേ കൃഷ്ണ. വൈഷ്ണവേഭ്യോ നമോ നമ. ആനന്ദഗോരി വൈഷ്ണവ ശ്രീലഭ ഗുരുമഹാരാജ് ഗ്രന്ഥരാജ് ശ്രീമദ് ഭാഗവതം ദ്രൗപദി പ്രേമാനന്ദേ ഹരിഹരി ബോൾ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ കൃഷ്ണ ഹരേ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. കൃഷ്ണ ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം. മാതാജി പ്രണാമം. മാതാജി പ്രണാമം. താങ്ക് യു.